വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന വിവേചനപരമായി പെരുമാറുന്ന സർക്കാരാണ് തമിഴ്നാട്ടിലുള്ളതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ നിരന്തരം വിമർശിക്കാറുണ്ട്. തെളിവുകൾ സഹിതം പുറത്തുവിട്ടാണ് പലപ്പോഴും തമിഴ്നാട്ടിൽ സർക്കാരിന്റെ ഭരണത്തിനും പ്രീണന രാഷ്ട്രീയത്തിനുമെതിരെ അണ്ണാമലൈ സംസാരിക്കാറുള്ളത്. പലയിടത്തും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും എത്തുന്നില്ലെന്നും എല്ലാ മേഖലകളിലും കൈക്കൂലിയും അഴിമതിയുമാണെന്നും തമിഴ്നാട്ടിലെ ബി ജെ പി പലപ്പോഴും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളിലേക്ക് എന്നും ഇറങ്ങിച്ചിരുന്ന അണ്ണാമലയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി മാത്രമാണ് തമിഴ്നാട്ടിൽ മതപരിവർത്തനത്തിന് സമ്മതിക്കാതെ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന കുട്ടിയുടെ ആത്മഹത്യയിൽ സി ബി ഐ അന്വേഷണം പോലും സാധ്യമായത്. അണ്ണാമല നിരന്തരമായി ഡി എം കെ സർക്കാരിനെതിരെ ഉയർത്തിവരുന്ന വിമർശനങ്ങളും ആരോപണങ്ങളും ശരിയാണെന്ന് തെളിയിക്കുന്ന മറ്റൊരു സംഭവം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സർക്കാരിന്റെ കീഴിലുള്ള ഒരു സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ പ്രധാനാധ്യാപിക തുറന്നു പറഞ്ഞതോടെ വെട്ടിലായിരിക്കുകയാണ് ഡി എം കെ സർക്കാർ. സർക്കാർ സ്കൂളുകളിൽ കുട്ടികൾ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ ഗ്രാമസഭാവേദിയിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രധാനാധ്യാപിക. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിലാണ് സംഭവം. എന്തുകൊണ്ടാണ് സർക്കാർ സ്കൂളുകൾ ഇത്രയും മോശമായ രീതിയിൽ പ്രവർത്തിക്കുന്നതെന്ന് പ്രധാനാധ്യാപിക ചോദിക്കുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മാതൃ ടൗണിലെ സൽമാ ദുപ്പാടി ഗ്രാമത്തിലാണ് ഗ്രാമസഭായോഗം നടന്നത്. ഒളൈപ്പാട്ടെ ഗ്രാമത്തിലുള്ള സർക്കാർ സ്കൂളിലെ അധ്യാപിക ശക്തിയെയാണ് കുട്ടികളുടെ പ്രശ്നങ്ങൾ യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയത്. സ്കൂളിൽ 95 കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിലും അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെയില്ല. 60 വർഷം പഴക്കമുള്ള കെട്ടിടം പൊളിച്ചതിനാൽ എൽ കെ ജി മുതൽ 3-ാം ക്ലാസ് വരെയുള്ള ക്ലാസുകൾ ഒറ്റ മുറിയിലാണ് നടത്തുന്നതെന്ന് അവർ പറഞ്ഞു. 4-5 ക്ലാസുകൾ ഒരു മുറിയിൽ ഇരുത്തിയാണ് നടത്തുന്നത്. 6 മുതൽ 8 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ക്ലാസുകൾ നടത്താൻ സ്ഥലമില്ലെന്നും അധ്യാപിക പറയുന്നുണ്ട്. നല്ല കെട്ടിടങ്ങളുള്ള സ്കൂളുകളിൽ കുട്ടികളെ അയക്കാനാണ് രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്നത്. ഗ്രാമസഭാ യോഗങ്ങളിൽ താനിത് നിരന്തരം പരാമർശിക്കാറുണ്ട്. കെട്ടിടങ്ങളും കുളിമുറിയും മതിലും മൈതാനവുമാണ് സ്കൂളുകൾക്ക് ആവശ്യം. 13 വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്. ആരോഗ്യത്തോടെ വളരാനും രോഗങ്ങളിൽ നിന്ന് മുക്തരാകാനും അവർ നന്നായി കളിക്കണം. എന്നാൽ അതിനുള്ള സംവിധാനങ്ങളൊന്നും ഇവിടെയില്ല. സ്കൂളിലെ 2 കെട്ടിടങ്ങളിൽ ഒന്നിന് ശരിയായ വൈദ്യുതി ലഭിക്കുന്നതിനായി ഓരോ ഓഫീസുകളിലും താൻ ഓടി നടക്കുകയായിരുന്നുവെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇവർ പറയുന്നു. സ്കൂളിൽ 500 മീറ്ററോളം വയറിംഗ് നടത്തേണ്ടതുണ്ടെന്നും ഏത് വയറിട്ടാലും 6 മാസത്തിനകം നീണ്ടു നിൽക്കുന്നില്ലെന്നും ഇവർ പറഞ്ഞു. കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ച് തനിക്ക് ഭയമുണ്ടെന്ന് അധ്യാപിക വ്യക്തമാക്കി. ആവശ്യവുമായി ഓഫീസുകളിൽ എത്തുമ്പോൾ അവർ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് കാര്യങ്ങൾ ചെയ്യാനാണ് ഉപദേശിക്കുന്നത്. ഇതിനു പകരം സ്വമേധയാ വിരമിക്കുകയായിരുന്നുവെന്നും പ്രധാനാധ്യാപിക പറയുന്നു. എന്തായാലും സംഭവത്തിൽ ശക്തമായി പ്രതിഷേധിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഇന്ത്യ മലയാളം.